Hi friends, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിന്റെ എഡ്ജ് നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് എഡ്ജ് എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഡിസ്പ്ലേന്റെ ഒക്കെ ഇതാ ഈ സൈഡിലായിട്ട് നമുക്ക് ഒരു LED ലൈറ്റ്, അതായത് ഒരു ലൈറ്റിംഗ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഡിസ്പ്ലേയുടെ സൈഡിലായിട്ട് LED നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ LED സെറ്റ് ചെയ്യുന്നതിൻ്റെ കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിലൊക്കെ ഫോൺ കാണാൻ വളരെ ലുക്കായിരിക്കും. അതായത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും ഇതെന്താണ് നീ നിൻ്റെ ഫോണിൽ ചെയ്തത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് ഡിസ്പ്ലേ നമുക്ക് ഏതൊരു സൈഡിൽ ഇങ്ങനെ ചെരിച്ച് പിടിച്ചാൽ ഇങ്ങനെ പിടിച്ചാൽ എങ്ങനെയാണെങ്കിലും സൈഡിൽ നിന്നൊക്കെ ലൈറ്റിംഗ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കാണാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതൊന്ന് ഷെയർ ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ. റൗണ്ട് ലൈറ്റ് RGB എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോറിലേക്ക് പോയിട്ട് റൗണ്ട് ലൈറ്റ് RGB എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും കിട്ടുക. അല്ലെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഡയറക്റ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ റേറ്റിംഗും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഏകദേശം 10+ ഡൗൺലോഡ്സ് ഉള്ളൊരു ആപ്ലിക്കേഷനാണ്, അതുപോലെ തന്നെ 3+ റേറ്റിംഗും ഉള്ളൊരു ആപ്ലിക്കേഷനാണ് ഇത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ജസ്റ്റ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതാണ് ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ് ആണ് ഇത്, ഈ ഒരു ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരുപാട് ഫ്രെയിമും കാര്യങ്ങളൊക്കെ കൊടുത്ത് കാണുന്നുണ്ട്. അവിടെയായിട്ട് ഒരുപാട് ഫ്രെയിമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഫ്രെയിം സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനൊരു ഫ്രെയിം ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം നെയിം യുവർ തീം എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങളുടെ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ നെയിം ഒന്ന് ടൈപ്പ് ചെയ്യുക. നെയിം ടൈപ്പ് ചെയ്തതിന് ശേഷം ഓക്കെ ക്രിയേറ്റീവ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതുപോലുള്ളൊരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ലൈൻസിൻ്റെ കളറൊക്കെ ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും. മുകളിലായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ലൈൻസിൻ്റെ കളറൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ മോഡൽ നമുക്ക് ഇവിടെ ഒരുപാട് മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ മോഡൽസും നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ മോഡൽസ്, അതായത് ബോർഡറിൻ്റെ മോഡൽസ് ഇങ്ങനെ ചേഞ്ച് ആകും. അപ്പോൾ ഞാനിവിടെ ലൈനാണ് ബോർഡർ കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വാൾപേപ്പർ, ഫോട്ടോസ്, അങ്ങനെ കുറച്ച് ഓപ്ഷൻ ഉണ്ട്. പിന്നെ ആനിമേഷൻ സ്പീഡ് എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെയായിട്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കൂട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ആനിമേഷൻ കൂടുതലായിട്ട്, അതായത് ഭയങ്കര സ്പീഡിലായിരിക്കും ഈ ലൈൻസ് ഇങ്ങനെ പോവുക. ഇത് കുറച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് സ്ലോ ആവും. അപ്പോൾ ഞാനിത് ഫുള്ളിലിട്ടു. പിന്നെ ബോർഡറിൻ്റെ സൈസ്, അത് ഓരോ ഫോണിൻ്റെ സൈസിന് അനുസരിച്ച് നിങ്ങൾ ബോർഡർ സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിനനുസരിച്ച് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്തതിന് ശേഷം ക്രിയേറ്റ് എന്ന ഓപ്ഷൻ ഉണ്ട് ഇവിടെയായിട്ട്, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ബോർഡർ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിത് നമ്മുടെ ഡിസ്പ്ലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് താഴെ ഹോം എന്ന ഓപ്ഷൻ ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ 2 ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതിൽ എനേബിൾ വാൾപേപ്പർ എന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്തെടുക്കുക. എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഇത് സെറ്റ് ആയിട്ടുണ്ട് ഇവിടെ. ഇനി ഇവിടെ സെറ്റ് വാൾപേപ്പർ എന്ന ഓപ്ഷൻ ഉണ്ട് മുകളിലായിട്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ 2 ഓപ്ഷൻ വരും, ഹോം സ്ക്രീൻ, അതുപോലെ തന്നെ ഹോം സ്ക്രീൻ ആൻഡ് ലോക്ക് സ്ക്രീൻ. ഹോം സ്ക്രീൻ എന്ന ഓപ്ഷൻ ഹോം സ്ക്രീന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹോം സ്ക്രീനിൽ മാത്രമായിരിക്കും ഈ ഒരു ഗ്രാഫിക്സ് ഉണ്ടാവുക. ഹോം സ്ക്രീൻ ആൻഡ് ലോക്ക് സ്ക്രീൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2 ലോക്ക് സ്ക്രീനിലും ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ ഹോം സ്ക്രീനിലും ഓപ്ഷൻ ഉണ്ടാവും. ഞാൻ ഈ ഹോം സ്ക്രീൻ ആൻഡ് ലോക്ക് സ്ക്രീൻ എന്ന ഓപ്ഷൻ ഞാൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ബാക്കോട്ടേക്ക് ടാപ്പ് ചെയ്തു, ഫുള്ളായിട്ട് ബാക്കോട്ടേക്ക് ടാപ്പ് ചെയ്തു. അപ്പോൾ എൻ്റെ ഗ്രാഫിക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെയായിട്ട്. അടിപൊളിയായിട്ടുണ്ട്. ഫോണിപ്പോൾ നല്ലൊരു സ്റ്റൈലൽ ലുക്ക് തോന്നിക്കുന്നുണ്ട്. ഫോണിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, അടിപൊളി ലുക്കായിട്ടാണ് ഉണ്ടാവും ഫോണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ആൻഡ്രോയിഡ് ട്രിക്സിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ട്രാവലിംഗ് വ്ളോഗ്സിനെ കുറിച്ചിട്ടും അറിയാനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ദിസ് ഈസ് ജിഷ്ണു വിവി സൈനിങ് ഔട്ട്.